ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പിയർസൺ സഫാർ ചാനൽ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിലുള്ള സീലിംഗ് ഫാൻ കംപ്ലൈൻറ്റ് കഴിഞ്ഞാൽ അതെങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ ഫാനിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു അലുമിനിയത്തിൻ്റെ ലാഡറോ അല്ലെങ്കിൽ ഒരു മേശയോ എടുത്ത് ഫാനിൻ്റെ അടിയിൽ വെച്ചിട്ട് നമ്മൾ ആ മേശയിലോ അല്ലെങ്കിൽ ലാഡറുമ്പോൾ മുകളിലേക്ക് കയറിയിട്ട് ഫാനിൻ്റെ മുകളിലായിട്ട് തൊട്ട് മുകളിലായിട്ട് ഒരു കപ്പ് കാണും, ഒരു കവറായിട്ടുള്ള ഒരു ഡോമായിട്ടുള്ള ഒരു കവറ് കാണാം. ആ കവറിൻ്റെ മുകളിൽ ചെറിയൊരു സ്ക്രൂ ഉണ്ടാവും. അത് ടെസ്റ്റർ കൊണ്ട് നമ്മൾ അതിൻ്റെ സ്ക്രൂ ലൂസാക്കിയിട്ട് ഈ കപ്പ് മുകളിലേക്ക് പൊന്തിച്ച് വയ്ക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റും ഒരു കണക്ടറായിട്ടുള്ളൊരു ഭാഗം കാണാൻ പറ്റും. പിന്നെ അതിൽ ഫാനിൻ്റെ ഒരു കണ്ടൻസറായിട്ടുള്ളൊരു ഭാഗം കാണാൻ പറ്റും. അപ്പോൾ ആ കണക്ടറിൽ നിന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു വയറ് വിടിയിച്ചിടുക. അത് എന്തുകൊണ്ടങ്ങനെ വിടിയിച്ചിടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിടിയിച്ചിട്ടിട്ട് ബോഡിയുമ്പോൾ ടച്ച് ആവാതെ, അതായത് ഫാനിൻ്റെ മറ്റേ ഇരുമ്പിൻ്റെ പൈപ്പിന്മ ഒന്നും ടച്ച് ആവാതെ അല്ലെങ്കിൽ വേറെ ബോഡിയുമൊന്നും ടച്ച് ആവാതെ ആ വയറ് മാറ്റി നിർത്തിയതിന് ശേഷം സ്വിച്ച് ബോർഡിൽ നമ്മൾ ഈ ഫാനിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുക. ഓൺ ചെയ്തിട്ട് ടെസ്റ്റർ കൊണ്ട് നമ്മളത് ചെക്ക് ചെയ്ത് നോക്കുക. ഒരു വയറിൽ ലൈറ്റ് കത്തും, അത് ഫേസ് ആയിരിക്കും. മറ്റൊരു വയറിൽ ലൈറ്റ് കത്തില്ല, അത് ന്യൂട്രലായിരിക്കും. രണ്ട് വയറിലും ഫേസ് ആയിട്ട് വരണമെങ്കിൽ, അതായത് രണ്ട് വയറിലും ന്യൂട്രലും ഫേസിലും രണ്ടിലും ലൈറ്റ് കത്തുന്നുണ്ടെങ്കിൽ ന്യൂട്രൽ പ്രശ്നമാണ്. അതായത് ന്യൂട്രൽ ഇല്ലാത്തതിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് ഫാൻ കറങ്ങാത്തത്. ചിലപ്പോൾ ഫാൻ കത്തിയതാവാം, അല്ലെങ്കിൽ ഫാനിൻ്റെ കോയിൽ കട്ടായതാവാം, മിന്നലേറ്റോ മറ്റുമായി അത് കട്ടാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ അത് ചെക്ക് ചെയ്യാനായിട്ട് ഫാൻ അഴിക്കാതെ തന്നെ നമുക്ക് മുകളിൽ നിന്ന് സിമ്പിളായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ആ ടെസ്റ്റർ കത്തുന്ന ആ വയറുണ്ടല്ലോ, ഫേസ് വയറ് കണക്ടറിൽ കൊടുക്കുക. എന്നിട്ട് ഈ സപ്ലൈ കൊടുത്തിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് കണക്ടറിൻ്റെ ഭാഗത്ത് ഫാനിൽ നിന്ന് വന്ന 3 വയറുകളുണ്ടാവും. ആ വയറിലേക്ക് ടെസ്റ്റർ കൊണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ 3ലും ലൈറ്റ് കത്തുകയാണെങ്കിൽ, അതായത് അത്യാവശ്യം ബ്രൈറ്റോട് കൂടി ലൈറ്റ് കത്തുകയാണെങ്കിൽ കോയിലിന് പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് 2 കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി കംപ്ലൈൻ്റ് ഇല്ല എന്നുള്ളത്. ഒരെണ്ണം ഫാനിൽ നിന്ന് വരുന്ന 3 വയറുള്ള കോയിൽ വയറ് കുഴപ്പമില്ല, പിന്നെ നമ്മുടെ കറണ്ട് പ്രശ്നമില്ല. ഇനി അടുത്തതായി ചെക്ക് ചെയ്യാനുള്ളത്, ഈ ഫാനിൽ നിന്ന് വരുന്ന കോയിലിൻ്റെ വയറിൻ്റെ അടുത്ത് തന്നെ ഒരു കണ്ടൻസർ ഇരിക്കുന്നുണ്ട്, ഒരു വൈറ്റ് കളറിൽ ഒരു റൗണ്ട് ആയിട്ടുള്ളത്. അത് ചെക്ക് ചെയ്യുക. അത് ചെക്ക് ചെയ്യാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വയറിൽ കണക്ട് ചെയ്തിരിക്കുന്ന ആ കണ്ടൻസറിൻ്റെ 2 വയറ് വിടിയിച്ച് അത് ഊരിയെടുത്തിട്ട്, അറിയാവുന്നവർ മാത്രം, പേടിയില്ലാത്തവർ ചെയ്യുക, നമ്മുടെ പ്ലഗ് ഓൺ ചെയ്യുക. പ്ലഗ് ഓൺ ചെയ്തിട്ട് അതിലേക്ക് ഈ കണ്ടൻസറിൻ്റെ 2 വയറിന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒരു പൊട്ടിൽ കേൾക്കാം, ഒരു സ്പാർക്കിങ് കേൾക്കാം, ഒരു പൊട്ടിലോട് കൂടി ഒരു സ്പാർക്കിങ് കേൾക്കാം. എന്നിട്ട് അപ്പോൾ തന്നെ നമ്മൾ ആ വയർ എടുത്തിട്ട് ആ കണ്ടൻസറിൻ്റെ 2 വയറും തമ്മിലൊന്ന് മുട്ടിക്കുക. അപ്പോൾ അത്യാവശ്യം പൊട്ടിൽ വരുന്നതാണെങ്കിൽ, ഒരു സ്പാർക്കിങ് പൊട്ടിലോട് കൂടിയിട്ടുള്ള ഒരു സ്പാർക്കിങ് വരുന്നതാണെങ്കിൽ അത് നല്ല കണ്ടൻസറാണ്. ആ കണ്ടൻസർ പോയിട്ടുണ്ടാവില്ല. അത് നമ്മളിത് ടെസ്റ്റ് ചെയ്യുമ്പോൾ ആ കണ്ടൻസറിൻ്റെ അറ്റത്ത് നമ്മുടെ കൈ മുട്ടരുത്, അതും കൂടി ശ്രദ്ധിക്കണം. അതിന്മേൽ നമ്മുടെ കൈ ടച്ച് ആയി കഴിഞ്ഞാൽ ഷോക്ക് അടിക്കും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കണ്ടൻസർ പോയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്യാം. അപ്പോൾ കൂടുതൽ റിസ്ക് എടുക്കാണ്ടിരിക്കാനുള്ള മറ്റൊരു കാര്യം ചെയ്യാനുള്ളത്, കണ്ടൻസറിന് അധികം വില വരുന്നില്ല. ഫാനിൻ്റെ കണ്ടൻസർ മേടിക്കുമ്പോൾ ഒരു 30 രൂപയെ വരുന്നുള്ളൂ. അത് കണ്ടൻസർ മേടിക്കുമ്പോൾ കെൽട്രോൺ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ കണ്ടൻസർ തന്നെ മേടിക്കുക. 2.5 MFT കണ്ടൻസർ മേടിക്കുക. അത് മേടിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഇട്ട് നോക്കാം. എങ്ങനെ കണ്ടൻസർ നമ്മൾ ആ വയറുമെന്ന് ഊരി അതേപോലെ തന്നെ കണക്ട് ചെയ്യുക. അപ്പോൾ കണ്ടൻസറിൻ്റെ പ്രോബ്ലം ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഫാൻ കറങ്ങുന്നതായിരിക്കും. ഇപ്പോൾ കണ്ടൻസറിൻ്റെ പ്രോബ്ലമാണ് ഫസ്റ്റ് നമ്മൾക്കൊന്ന് ചെക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ഫാനുകൾ നമ്മളൊന്ന് കൈ കൊണ്ടൊന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പതുക്കെ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. പതുക്കെ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരും. സ്പീഡ് കൂടില്ല, പതുക്കെ കറങ്ങും. പിന്നെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കും. പിന്നെ നമ്മൾ വീണ്ടും ഇങ്ങനെ തട്ടി കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ടെസ്റ്റ് ചെയ്യാം. അങ്ങനെ റിസ്ക് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 30 രൂപയുള്ളോ അത് മേടിച്ചിട്ട് മാറ്റി നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അത് റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ കണ്ടൻസറിൻ്റെ ആണോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. ഞാൻ പറഞ്ഞു തന്ന 3 കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് വേറെ പ്രോബ്ലം കാണുന്നില്ലെങ്കിൽ
ഫാനിൻ്റെ ഉള്ളിലെ പ്രോബ്ലമാണ്. അതിൻ്റെ ഉള്ളിലൊരു റോട്ടർ ഉണ്ടാവും, റൗണ്ട് ആകൃതിയിൽ ഒരു റോട്ടർ ഉണ്ടാവും, അലുമിനിയത്തിൻ്റെ റോട്ടറാണ്. അത് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടാവും. അതങ്ങനെ കംപ്ലൈൻറ്റ് വരില്ല. കൂടുതലും കംപ്ലൈൻറ്റ് വരുന്നത് ഒന്നല്ലെങ്കിൽ കോയിൽ കട്ടാവുക, അല്ലെങ്കിൽ ഫാൻ കത്തിപ്പോവുക, അല്ലെങ്കിൽ കണ്ടൻസർ പോവുക, അല്ലെങ്കിൽ സപ്ലൈ പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് വരുന്നത്. പിന്നെ വേറൊരു കാര്യം, റെഗുലേറ്റർ പോവുക, റെഗുലേറ്റർ കംപ്ലൈൻ്റ് ആയിട്ട് മുകളിലേക്ക് സപ്ലൈ വരാതിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. ഫാൻ കത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലത് കട്ടാവില്ല. അപ്പം നമുക്ക് ഫാൻ കത്തിയതാണെന്ന് കുറച്ച് നേരം ഒരു 2-3 സെക്കൻഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഫാൻ നന്നായിട്ട് ചൂടാവും. അത് നമുക്ക് കൈ കൊണ്ടൊന്ന് തൊട്ട് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നന്നായിട്ട് പഴുത്ത് ചൂടായി ഉണ്ടാവും. മാത്രമല്ല ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നും മണവും വരും. അപ്പോൾ നമുക്ക് എന്തായാലും ഉറപ്പിക്കാം ഫാൻ കത്തിയതാണെന്ന്. അപ്പോൾ നമുക്കത് വൈൻഡ് ചെയ്യാൻ കൊടുക്കാം, അല്ലെങ്കിൽ പുതിയത് മേടിക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. നല്ല കമ്പനിയുടെ ഫാനാണോ അല്ലെങ്കിൽ കാണാൻ കുഴപ്പമില്ലാത്ത നല്ല ഭംഗിയുള്ള ഫാനൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈൻഡിങ് ചെയ്തിട്ട് തന്നെ വീണ്ടും യൂസ് ചെയ്യാവുന്നുള്ള, റീവൈൻഡിങ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് ഒരുപാട് നാൾ വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ തന്നെയാണ് സാധാരണക്കാരായ വീട്ടുകാർ മിക്കവരും അങ്ങനെ ചെയ്യുന്നത്. ഞാൻ തന്നെ വൈൻഡ് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് അങ്ങനെ റീവൈൻഡിങ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഫാനിൻ്റെ ബോഡി അഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ എഡ്ജോട് കൂടിയിട്ട് തന്നെ ഒരു അലുമിനിയത്തിൻ്റെ റൗണ്ട് കാണാം, അതാണ് റോട്ടർ. പിന്നെ കോപ്പറോട് കൂടിയിട്ടുള്ള 2 കോയിലുകൾ കാണാം. ഒരു കോയിൽ ഉൾക്കോയിലും ഒരെണ്ണം പുറമേലുള്ള കോയിൽ. ആ കോയിൽ വരുന്നത് ഒരെണ്ണം സ്റ്റാർട്ടിങ്ങും ഒരെണ്ണം റണ്ണിങ്ങാണ് വരുന്നത്. ഫാനിൻ്റെ ബോഡി അഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാണ്ട് ഒരു സ്ക്രൂ ഡ്രൈവർ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് വേറൊരു സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് പതുക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇട്ടിട്ട് പതുക്കെ തിക്കി വേണം തുറക്കാനായിട്ട്, അല്ലെങ്കിൽ അത് കോയിലുമിക്ക് ബാധിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് അഴിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ വയറൊക്കെ കറക്റ്റായിട്ട് മടക്കി ആ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് മടക്കി കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം കറക്റ്റായിട്ട് ഊരാനായിട്ട്. അല്ലെങ്കിൽ ഫാനിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ള വയറുകൾ കട്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഊരുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫാനിൻ്റെ ബോഡി അഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉൾഭാഗം കാണുന്നു കണ്ടോ, 2 കോയിലുകളും ഉണ്ടാവും. ഒരെണ്ണം സ്റ്റാർട്ടിങ്, ഉള്ളിലുള്ള കോയിലാണ് സ്റ്റാർട്ടിങ്, പുറമേ ഉള്ള കോയിലാണ് റണ്ണിങ്. ആ 2 റണ്ണിങ്ങും അതായത് സ്റ്റാർട്ടിങ്ങുമായിട്ടുള്ള കോയിലുകൾ നിങ്ങൾ കറക്റ്റായിട്ട് ഒന്നും കൂടി ചെക്ക് ചെയ്യുക. ടെസ്റ്റ് കൊണ്ട് മാത്രം ചെക്ക് ചെയ്ത് നോക്കണ്ട. സീരിയൽ ലാമ്പായിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ അറിയുന്നതാണ്, ബൾബ് ഇട്ട് ചെക്ക് ചെയ്യാൻ അറിയുന്നതാണെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയത്. അല്ലെങ്കിൽ ഡിജിറ്റൽ മീറ്റർ ഉപയോഗിച്ച് അതിൻ്റെ കണ്ടിന്യൂറ്റി കറക്റ്റായിട്ട് നോക്കുക, അങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വിശദമായിട്ട് അഴിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സീലിംഗ് ഫാൻ എങ്ങനെ ചെക്ക് ചെയ്യാം, കംപ്ലൈൻ്റ് ഉണ്ടോ എന്നുള്ളത് എങ്ങനെ നോക്കാം എന്നുള്ള ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ അത്യാവശ്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ അടുത്തതായിട്ടൊരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുവാനായിട്ട് വീഡിയോയ്ക്ക് താഴെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വയ്ക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുള്ളവർ അവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി ഞാൻ പിന്നെ വരാം.